ഇനി സ്വപ്നങ്ങളുടെ പിന്നിൽ ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം ബർസഖിയായ ജീവിതത്തിന്റെ ഇഹലോക അനുഭവത്തെ പഠിപ്പിക്കുകയാണ് സ്വപ്നങ്ങൾ. എന്താണ് ബർസഖിയായ ജീവിതം? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പുനരുദ്ധാന നാൾ വരെ നമുക്കൊരു ജീവിതമുണ്ട്. അതാണ് ബർസഖിലെ ജീവിതം. ആ ജീവിതത്തിൽ നമ്മുടെ കൂടെ ശരീരം ഉണ്ടാവില്ല. ശരീരം നമ്മൾ കൊണ്ടുപോയി കബറിൽ വെച്ചു, അത് മണ്ണായിത്തീരും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സ്ഫോടനത്തിൽ ശരീരമില്ലാതായി, ധൂളിയായി ഭസ്മമായി തീർന്നു. അതല്ലെങ്കിൽ കടലെറിയപ്പെട്ടവ മത്സ്യങ്ങൾ തിന്നു തീർന്നു. അതല്ലെങ്കിൽ ആരൊക്കെയോ ആർക്കും പിടികിട്ടാതിരിക്കാൻ വേണ്ടി കരിച്ചു കളയുന്ന പുതിയ സംവിധാനം ഉണ്ടല്ലോ പലരുടെയും കാര്യത്തിൽ. അവർ ധരിക്കുന്നതും കരിച്ചു കളഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുണ്ടാവില്ല, പരലോകം വന്നാൽ തന്നെ ആൾ രക്ഷപ്പെട്ടല്ലോ എന്നാണ്, അങ്ങനെ കരിച്ചു കളഞ്ഞു. എന്തോ ആവട്ടെ, ശരീരം പോയി, പക്ഷേ നമ്മുടെ റൂഹ് നിലനിൽക്കുന്നുണ്ട്. ആലമുൽ അർവാഹിൽ ആ റൂഹിന് അനുഭവങ്ങളുണ്ട്. നല്ല മനുഷ്യനായി ജീവിച്ചു എങ്കിൽ അവന് നല്ല അനുഭവങ്ങൾ, ചീത്തയായ ദുഷ്കർമ്മങ്ങൾ ജീവിച്ചവന് ചീത്തയായ അനുഭവങ്ങൾ. അതാണ് ബർസഖിലെ ജീവിതം. അവിടെ ശരീരം കൂടെയില്ല, ആത്മാവ് മാത്രം, ആത്മപ്രധാനമാണ്. ആ ബർസഖിയായ ജീവിതത്തിൽ ആത്മാവ് അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളെ സ്വപ്നം നമ്മോട് വിളിച്ചു പറയാം. നമ്മൾ കട്ടിൽ കിടക്കുന്നു, സുഖമായിട്ട് ഉറങ്ങാം, അപ്പോഴാ നല്ലൊരു സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തുന്നു. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കും വിധം സ്വർഗത്തിന്റെ ഏതോ ഒരു ഭാഗത്ത് നമ്മളങ്ങനെ ആ സ്വർഗീയ അനുഭൂതികളെ കുറിച്ച് വായിച്ചും പറഞ്ഞും കേട്ടതുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിലെ തഹയ്യുലാത്തുകൾ, ആ ഭാവനകൾ നമ്മളങ്ങനെ വിഹരിക്കുകയാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് കായ്ക്കനികൾ പറിച്ചു തിന്നുന്നു, നമ്മളങ്ങനെ വെള്ളമെടുത്ത് കുടിക്കുന്നു, ഇതൊക്കെ അനുഭവിക്കുന്നു. ആരനുഭവിക്കുന്നു? ശരീരമല്ല, മനസ്സ്. മനസ്സാണ് അനുഭവിക്കുന്നത്. അങ്ങനെ ആ സന്തോഷം, നിങ്ങൾ എന്തോ ഉറക്കാന്ന് ചിരിക്കുന്നു, ആ ചിരി നിങ്ങൾ ശബ്ദം പുറത്തേക്ക് വരുന്നു, തൊട്ടടുത്ത് നിങ്ങളെ ഭാര്യ എഴുന്നേറ്റ് എന്ത് പറ്റിയും ചോദിക്കുമ്പോഴാണ് സ്വപ്നമാണെന്ന് മനസ്സിലാവുന്നത്. നിങ്ങളെ ശരീരമല്ല, മനസ്സാണ് അനുഭവിച്ചത്, റൂഹാണ് അനുഭവിച്ചതെന്ന് പറയാം, ആത്മാവാണ് അനുഭവിച്ചതെന്ന് പറയാം. ഇത് ബർസഖിന്റെ ഒരു അടയാളപ്പെടുത്തല. ഭീകരമായ സ്വപ്നങ്ങൾ കാണുന്നു, മലമുകൾ നമ്മളിങ്ങനെ താഴോട്ട് പതിച്ചുകൊണ്ടിരിക്കുന്നു. ആ താഴുള്ള വരവിൽ നമ്മൾ എത്രമാത്രം പ്രയാസം അനുഭവിക്കുകയാണ്, വല്ലാതെ പ്രയാസപ്പെടുന്നു, പേടിപ്പെടുന്ന ഏതോ ഒരു മൃഗത്തിന്റെ മുമ്പിൽ പെട്ടിരിക്കുന്നു. നമ്മൾ അനുഭവിക്കുന്ന പിരിമുറുക്കം, സന്ത്രാസം, അതിന്റെ തീക്ഷ്ണത, തീവ്രത, അപ്പോൾ ഉണ്ടാകുന്ന ശരീരത്തിന്റെ ഇളകിമറിച്ചിൽ, അങ്ങനെ നമ്മളെ ഈ കൈകാറ്റടിക്കലും കരച്ചിലും കേട്ട് വീട്ടുകാരുണർന്ന് വരുന്നു. നമ്മൾ അറിയുന്നു ഇപ്പോൾ ഉറക്കത്തിലായിരുന്നു, സ്വപ്നമായിരുന്നു എന്നുള്ളത്. ആരാ അനുഭവിച്ച? ശരീരമല്ല. നിങ്ങൾ വെട്ടുകൊള്ളുന്നതും കുത്തിയേൽക്കുന്നതൊക്കെ കണ്ടു, ഒന്നും ശരീരത്തിലില്ല. രക്തമൊലിക്കുന്ന അവസ്ഥയിൽ ഓടി രക്ഷപ്പെടുന്നു നിങ്ങൾ ശത്രുവിന്റെ കയ്യിൽ നിന്ന്, പക്ഷെ നിങ്ങൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ ശരീരത്തിൽ ഒന്നുമില്ല, മനസ്സനുഭവിക്കുന്നു. ഇത് ബർസഖിലെ ജീവിതത്തിന്റെ ശരിയായ അടയാളപ്പെടുത്തൽ. അത് മാത്രമാണ് സ്വപ്നത്തിന്റെ പിന്നിലെ യാഥാർത്ഥ്യം. വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറയുന്നു, മരണശേഷം നിങ്ങൾക്കൊരു ബർസഖ് വരാനുണ്ട്. മുഖദ്ദിമയിൽ ഓതി വെച്ച സൂക്തം അതാണ്. മരണശേഷം വരാനിരിക്കുന്ന ബർസഖിയായ ജീവിതം, ആ ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുന്ന അത്തരം അവസ്ഥകൾ, അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നിങ്ങളുടെ മുമ്പിൽ കൃത്യമായി വരച്ച് കാണിക്കുകയാണ് വിശുദ്ധ ഖുർആൻ സൂറ അൽ മുഅ്മിനൂനിലെ 100-ാമത് വചനം. 99 വചനം മുതലാണ് മുഖദ്ദിമയിൽ ഓതി വെച്ചത്. അങ്ങനെ നിങ്ങളെ ഒരാൾക്ക് മരണമാസന്നമായാൽ, കാല ആ സമയത്ത് അവൻ പറയും, റബ്ബിർജിയോൻ പടച്ചവനെ എന്നെ ഒന്ന് മടക്കണേ. സക്കറാത്തിന്റെ ആലെത്തുമ്പോൾ ആൾക്ക് മടങ്ങാൻ തോന്നും ഇഹലോകത്തേക്ക് തന്നെ. എന്താ അവൻ പറയൽ? ഞാൻ സൽപ്രവൃത്തികൾ ചെയ്തോളാം, ഫീമാ തിരക്ക് മുമ്പ് ചെയ്യാത്തതൊക്കെ ഞാൻ ചെയ്തോളാം. നേരെ ചൊവ്വേ നിസ്കരിച്ചില്ല, ഇബാദത്ത് എടുത്തില്ല, അല്ലാന്റെ കൽപ്പന പാലിച്ചില്ല, ഇസ്ലാമിന് വേണ്ടി നിന്നില്ല, ഇസ്ലാമിന്റെ കൂടെ നിന്നില്ല. ഇസ്ലാമിന്റെ ജിഹാദോ ഇക്കാമുദ്ദീനോ അതിനൊക്കെ പരിഹാസ്യമാകുമ്പോഴും അത് പരിഹാസ്യമായിരിക്കെ തന്നെ അവൻ സ്വസ്ഥമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇസ്ലാം പക്ഷത്തെന്ന് പറയാൻ അവന് പേടി, ഇസ്ലാമിന്റെ ആളെന്ന് പറയപ്പെടുമോ എന്ന് പേടി, അള്ളാഹുവിന്റെ പേരുച്ചരിക്കാൻ ഭയം, ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ കൊണ്ടു നടക്കാൻ പേടി. ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് സക്കറാത്തിന്റെ ഹാല് പിടുത്തം വീണപ്പോ അവൻ പറയാണ്, റബ്ബേ, കാല റബ്ബിർജിയൂൻ, എന്നെ ഒന്ന് മടക്കണം കേട്ടോ. ലഅല്ലി ആമലു സാലിഹൻ ഫീമാ തറക്തു, മുമ്പ് ഞാൻ ചെയ്യാതെ വിട്ട എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാ. അല്ലാഹ് പറ കല്ല, അങ്ങനെയല്ല, അങ്ങനെ സംഭവിക്കില്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹ, അതവന്റെ ഒരു വെറും വർത്താന, മോഹം പറയാ നടക്കാൻ പോകുന്നില്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹ, അതവൻ പറയുന്ന ഒരു വെറും വർത്തമാനമാണ്. വമിൻ വറാഇഹിം ബർസഖുൻ, ഇനി അവന് പുനരുദ്ധാന നാൾ വരെ, യോമുൽ ബഅസ് വരെ ഒരു ബർസഖിയായ ജീവിതമുണ്ട്. സൂറ മുഅ്മിനൂൻ 100-ാമത് വചനം. അപ്പൊ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പുനരുദ്ധാന നാൾ വരെ, ഖിയാമത്ത് നാളിൽ നമ്മളെല്ലാം ഉയർത്തെൽപ്പിക്കുന്ന നാൾ വരെ ഒരു ബർസഖിയായ ജീവിതമുണ്ട്. ആ ബർസഖിയായ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ തന്നെ അവൻ അതുവരെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് ശരീരമില്ലാത്ത ആത്മീയ അനുഭവമാകുന്ന
ആത്മാവ് അനുഭവിക്കുന്ന സുഖവും ദുഃഖവുമാണ്, ശിക്ഷയും രക്ഷയുമാണ്. സ്വർഗീയ അനുഭൂതികളുടെ അനുഭവം ഉണ്ടാവാൻ നല്ലവരാണെങ്കിൽ, നരകത്തിന്റെ ഭയാനകതയുടെ തീക്ഷ്ണമായ അനുഭവങ്ങൾ ഉണ്ടാകാൻ ചീത്തയാണെങ്കിൽ, ചീത്ത കർമ്മങ്ങൾ ആഡ്വം പ്രാപിച്ച് അവന്റെ കൂടെ ഉണ്ടാകും എന്നൊക്കെ വളരെ വിശദമായ ഹദീസിലുണ്ട്. അപ്പോൾ അങ്ങനെ ബർസഖിയായ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ആത്മാനുഭവമുണ്ടല്ലോ, അതിന്റെ അടയാളപ്പെടുത്തലാണ് സ്വപ്നം. അത് മാത്രമാണ് വസ്തുത, അത്രേ ഉള്ളൂ. അപ്പോൾ ഓരോ സ്വപ്നം കാണുമ്പോഴും മനസ്സിലാക്കണം, പടച്ചോനെ ബർസഖിലെ ജീവിതം ഞാൻ ജീവിച്ചു തീർക്കേണ്ടതുണ്ടല്ലോ, ഇതാണല്ലോ അവിടെ സംഭവിക്കുക എന്ന ബോധം മരണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും സൽക്കർമ്മങ്ങളെക്കുറിച്ചും ചെയ്തു പോയ തെറ്റുകളുടെ പശ്ചാത്താപത്തെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്നിടത്ത് ബുദ്ധിമാനായ വിശ്വാസി വിജയിക്കുകയാണ്. അത് വിട്ടിട്ട് ബാക്കിയുള്ളതിന്റെ പിന്നാലെ കൂടുന്നവൻ പരാജയപ്പെടാനുള്ള മുസ്ലിം സമുദായത്തിലെ നാമധാരികളാണെന്ന യാഥാർത്ഥ്യം വളരെ വ്യക്തതയോടെ സഹോദരന്മാരെ സഹോദരിമാരെ നമ്മൾ മനസ്സിലാക്കും.